بسم الله الرحمن الرحيم. ولها أثمار أحلى من الشهد وألين من الزبد وفيها نحر جار عذب. قال: فقلت: الحمد لله على ذلك، آكل من هذا الثمر وأشرب من هذا النهر حتى يأتي الله تعالى بالفرج. فلما ذهب النهار وجاء الليل خفت على نفسي من الدواب، فعلوت شجرة ونمت على غصن. فلما كان وسط الليل فإذا بدابة على وجه الماء تسبح الله بلسان فصيح: لا إله إلا الله الغفار، محمد رسول الله النبي المختار. അൽഹംദുലില്ലാഹ്. ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു ഇക്കാലത്ത് ചെയ്ത ആ ചരിത്രമാണ് നാം പറഞ്ഞുകൊണ്ടിരുന്നത്. നസ്രാനി ആയിരുന്ന ഇപ്പോൾ മുസ്ലിമായ ഉസ്കുഫ് എന്നവരുടെ കഥ, അനുഭവം. അപ്പം അദ്ദേഹം തുടരുന്നു: ആ ദ്വീപിൽ ഞാൻ പ്രവേശിച്ച ശേഷം അവിടെ ഞാൻ കണ്ടത് ഒരുപാട് മരങ്ങളുള്ള ഒരു വനമാണ്. വലഹ അസ്മാറുൻ അഹ്ലാ മിനശ്ശഹദ്, തേനിനേക്കാൾ രുചിയുള്ള നല്ല പഴവർഗ്ഗങ്ങളാണ് അവിടെ കണ്ട മരങ്ങളിലെല്ലാം ഉണ്ടായിരുന്നത്. വഅല്യനു മിനസ്സുബ്ദ്, നല്ല വെണ്ണയേക്കാൾ ലീനായിട്ടുള്ള, നല്ല മിനുസമുള്ള, എന്താണ് ബട്ടർ എന്നറിയില്ല, അതിനേക്കാളും മിനുസമുള്ള ഫലങ്ങൾ. ഓ ഫീഹ, ആ ദ്വീപിൽ തന്നെയുണ്ട് നെഹ്റുൻ ജാരിൻ അദ്വൻ, അപ്പോൾ കടലിന് പുറമെ തന്നെ നല്ല തെളിനീരുള്ള ഒരു നദിയുണ്ട്, ഒരു അരുവിയുണ്ട് എന്ന് അദ്ദേഹം പറയാം. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഫഖുൽതു, ഞാൻ മനസ്സിൽ പറഞ്ഞു, അൽഹംദുലില്ലാഹ് അലാ ദാലിക്, ഇതെല്ലാം തന്ന റബ്ബേ നിനക്കാണ് സർവസ്തുതിയും. അപ്പോൾ മുസ്ലിമായ ശേഷം ഇപ്പോൾ അങ്ങനെയാണല്ലോ പറയാം, അതിനെ ഇക്കാലത്ത് ചെയ്യുമ്പോഴും. ആക്കുലു മിൻ ഹാദ സമരി വ അഷ്റബു മിൻ ഹാദൻ നഹർ, ഈ പഴങ്ങളെല്ലാം തിന്ന് ഈ വെള്ളം, ഈ അരുവിയിലെ വെള്ളങ്ങളൊക്കെ കുടിച്ച് ഞാൻ ഇങ്ങനെ ജീവിക്കും. ഏതുവരെ? ഹത്താ യഅതി അല്ലാഹു തആല ബിൽ ഫറജ്, എൻ്റെ ഈ വിഷമങ്ങളൊക്കെ അല്ലാഹു തആല മാറ്റി എന്നെ രക്ഷപ്പെടുത്തുന്നത് വരെ. ദ്വീപിലാണല്ലോ, എത്ര സൗകര്യം ഉണ്ടെങ്കിലും ദ്വീപിൽ ഒറ്റയ്ക്ക് കഴിയാണ്. അപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇതിനൊക്കെ മോചനം തരണം, അതുവരെ ഞാൻ എന്താക്കും, ഇതിലുള്ള പഴങ്ങളും ഇവിടെയുള്ള വെള്ളമൊക്കെ കുടിച്ച് ഇങ്ങനെ ഞാൻ ജീവിക്കും എന്ന് പറഞ്ഞു. അങ്ങനെ നേരം ഇങ്ങനെ കടന്നുപോയി. ഫലമ്മാ ദഹബൻ നഹാറു വജാ അല്ലൈൽ, പകൽ അസ്തമിക്കുകയും രാത്രി ആവുകയും ചെയ്തപ്പോൾ ഖിഫ്തു അലാ നഫ്സി, എൻ്റെ നഫ്സിൻ്റെ മേലെ എനിക്ക് പേടിയുണ്ടായി എന്ന് പറഞ്ഞാൽ ഞാൻ ഭയപ്പെട്ടു. മിനദ് ദവാബി, വലിയ വന്യജീവികളും വരുമോ, ഒരുപാട് മരങ്ങളുള്ള കാടല്ലേ, വല്ല വന്യജീവി ഒന്ന് ആക്രമിക്കോ എന്ന് പേടിച്ചു. അങ്ങനെ പേടിച്ചപ്പോൾ ഫഅലൗതു ഷജറതൻ, ഞാൻ അവിടെ കണ്ട നല്ലൊരു വലിയ മരത്തിൻ്റെ മുകളിൽ കയറി. വനിംതു അലാ ഗസ്ൻ, അതിലുള്ള ഒരു ശാഖയുടെ ശിഖരത്തിൻ്റെ മേൽ ഞാൻ കിടന്നു. ഫലമ്മാ കാന ഫീ വസ്തിൽ ലൈൽ, അങ്ങനെ പാതിര ആയപ്പോൾ ഒരു ശബ്ദം കേട്ട് ഞാൻ ഉണർന്നപ്പോൾ ഫഇദാ ബിദാബത്തിൻ അലാ വജ്ഹിൽ മാ, വെള്ളത്തിൻ്റെ ഉപരിതലത്തിൽ അഥവാ സമുദ്രത്തിൻ്റെ ഉപരിതലത്തിൽ, ദ്വീപാണല്ലോ സമുദ്രം കാണും, സമുദ്രത്തിൻ്റെ ഉപരിതലത്തിൽ അതാ ഒരു ഭയങ്കരമായൊരു ജീവി നിൽക്കുന്നത് കണ്ടു. ആ ജീവിയുടെ വിശേഷണം പറയുന്നതിന് മുമ്പ് ആ ജീവിയുടെ നാവിലൂടെ വന്ന് ആ ശബ്ദത്തെ ഇദ്ദേഹം വിശദീകരിക്കുകയാണ്. തുസബ്ബിഹുല്ലാഹ തആല ബിലിസാനിൻ ഫസീഹ്, നല്ല സ്ഫുടമായ ഭാഷയിൽ അദ്ദേഹം ജീവി അള്ളാഹുവിനെ തസ്ബീഹ് ചൊല്ലുകയാണ്. എന്താണ് ആ ജീവി പറയുന്നത്, ചൊല്ലുന്നത്?
ലാ ഇലാഹ ഇല്ലല്ലാഹുൽ ഗഫാർ മുഹമ്മദുർ റസൂലുള്ളാഹിൻ നബിയുൽ മുഖ്താർ. ഏറെ പൊറുക്കുന്നവനായ അള്ളാഹു അല്ലാതെ ആരാധനക്ക് അർഹൻ ഒരാളും ഇല്ല. കണ്ട, ആരാധനക്ക് അർഹൻ, ഇസ്തിഹ്ഖാഖുൽ ഇബാദ, അതാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. മനസ്സിലായില്ലേ? അല്ലാണ്ട് ഇബാദത്ത് അള്ളാഹ്ക്ക് മാത്രമാണ്. ഇബാദത്ത് അള്ളാഹ്ക്ക് അല്ലാണ്ട് പിന്നെ വേറെ ആർക്കെങ്കിലും മുസ്ലിം ചെയ്യുമോ? ലാ ഇലാഹ ഇല്ലല്ലാഹിൻ്റെ അർത്ഥം എന്താ? ഇബാദത്തിന് അർഹത വിശ്വസിക്കണം. അള്ളാഹ്ക്ക് ഇബാദത്ത് ചെയ്താലും ചെയ്തില്ലെങ്കിലും ആ വിശ്വാസമുണ്ടോ അവൻ സത്യവിശ്വാസിയാണ്. ഇബാദത്ത് അള്ളാഹ്ക്ക് ചെയ്താലേ ഒരാൾ വിശ്വാസിയാവുകയുള്ളൂ, മുവഹിദാവുകയുള്ളൂ എന്ന് പറഞ്ഞാൽ ഇബാദത്ത് അള്ളാഹ്ക്ക് ചെയ്യാത്ത ഒരു ഇസ്തിഹ്ഖാഖുൽ ഇബാദത്തിൽ വിശ്വസിക്കുന്ന ഒരാൾ എങ്ങനെ പിന്നെ മുസ്ലിമാന്ന് പറയാൻ വേണ്ടി വരും? അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഈ ഹദീസിന് എതിരാവൂലേ? ഏത് ഹദീസ്? അവസാനമായി സ്വർഗത്തിൽ കടക്കുന്നവനെ കുറിച്ച് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞെന്താ? ലൻ യഅമല ഖത്തൂന, വിശ്വാസമല്ലാതെ ഒരൊറ്റ സൽക്കർമ്മം ഇല്ല. ഇബാദത്ത് ഒരു സൽക്കർമ്മമല്ല, അല്ല എന്ന് പറയാൻ പറ്റുമോ? ഇസ്തിഹ്ഖാഖുൽ ഇബാദത്ത്. മുഹമ്മദുർ റസൂലുള്ളാഹി നബിയുൽ മുഖ്താർ, അള്ളാഹുവിനാൽ തെരഞ്ഞെടുക്കപ്പെട്ട അയക്കപ്പെട്ട നബി മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആകുന്നു എന്ന് ആ ജീവി ഒരു തസ്ബീഹിൽ ഇങ്ങനെ പറയണം. അപ്പോൾ ആ ജീവിയുടെ തസ്ബീഹ് അതാണ്. അങ്ങനെ ആ ജീവിയെക്കുറിച്ചാണ് ഇനി വർണ്ണിക്കേണ്ടത്. ഇൻഷാ അള്ളാഹ് അടുത്ത ക്ലാസ്സിൽ നമുക്കത് വിശദീകരിക്കാം. വസല്ലല്ലാഹു തആല വസല്ലം അലാ ഖൈരി ഖൽഖിഹി.